കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. കൃഷ്ണ പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖം നിദാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്യതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത. ദേവാ ജയ ജയ ഭാഗവത. ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ. ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ജഗദീശ ഹരേ. ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ. നമോസ്തുതേ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം की जय. श्री प्रभुपाद की जय. श्री गुरुदेव की जय. निताय गौर ब्रह्मानंदे. हरि हरि बोल. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി മാംഗ്ലൂരു ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ. ഹരേ കൃഷ്ണ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശാസ്തികം. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം പ്രണാം. മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. നമ്മള് അധ്യായം 13 ധൃതരാഷ്ട്രർ കൊട്ടാരം ഉപേക്ഷിക്കുന്നു. സ്കന്ധം 1 അധ്യായം 13 ധൃതരാഷ്ട്രർ 18 കൊട്ടാരം മാതാജി. ഉപേക്ഷിക്കുന്നു എന്ന ഹരേ കൃഷ്ണ മാതാജി. 18 മാതാജി. അതെ. അത് അധ്യായത്തിന്റെ പേര് പറഞ്ഞതാണ് 13. പേര് പറഞ്ഞതേ ഉള്ളൂ മാതാജി, ശ്ലോകം പറഞ്ഞില്ല. ശ്ലോകം പറഞ്ഞില്ല. അധ്യായം 13 18 ശ്ലോകം. ഹരേ കൃഷ്ണ. സോറി മാതാജി. വിരുദ്ധസ്തദഭിപ്രേത്യ ധൃതരാഷ്ട്രം അഭാഷത രാജനിർഗമ്യതാം ശീഘ്രം പശ്യേദം ഭയമാഗതം വിവർത്തനം. പദാർത്ഥം മാത്രമേ ഉള്ളൂ. ഓക്കെ. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാദ്. ജയ് ശിലപ്രഭുവാദ്. വിവർത്തനം ഇവയെക്കുറിച്ചെല്ലാം നല്ലവണ്ണം അറിയാവുന്നതിനാൽ മഹാത്മാവ് വിദുരർ ധൃതരാഷ്ട്രയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ എന്റെ പ്രിയപ്പെട്ട രാജാവേ, ഒട്ടും താമസമിന, ഒട്ടും ലേറ്റ് ആവാതെ വേഗം റെഡിയാവെന്ന് പറയണ പോലെ താമസം വിന ഇവിടം ഉപേക്ഷിച്ച് യാത്രയായാലും ഭയം അങ്ങേ എപ്രകാരമാണെന്ന് കീഴ്പ്പെടുത്തിയിരിക്കുന്നതെന്ന് ദർശിച്ചാലും മരണ ഭയത്താലാണ് അങ്ങ് ഈ കൊട്ടാരത്തിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങ് വേഗം എൻ്റെ കൂടെ വരണം എന്ന് നിർബന്ധമായിട്ടും പറയുകയാണ് ചെയ്യണത്. ഭാവാർത്ഥം. അപ്പൊ ഈ ലോകത്തെ ഉപേക്ഷിക്കാൻ മനസ്സുകൊണ്ട് തയ്യാറാവുന്നതാണ് തന്നെയാണ് വാനപ്രസ്ഥം എന്ന് പറയുന്നത്. നമ്മള് അത് വീട്ടുകളിലായാലും നമ്മൾ മനസ്സുകൊണ്ട് തയ്യാറായിക്കൊണ്ട് നമ്മൾ ഗൃഹത്തിൽ വസിച്ചാലും അതും ഒരു വാനപ്രസ്ഥം തന്നെയാണ്. മനസ്സുകൊണ്ടാണ് നമ്മൾ തയ്യാറാവേണ്ടത്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം. ധൃതരാഷ്ട്രയായാലും അതല്ല മഹാരാജാവ് യുധിഷ്ഠിരനായാലും ക്രൂരമായ മരണം ആരെയും കൂട്ടാക്കുന്നില്ല. ക്രൂരമാണെന്ന് പറയണം. അപ്പൊ മരണം അതായത് എല്ലാവർക്കും സംഭവിക്കും. ധൃതരാഷ്ട്ര മൂത്തതാണ്, അല്ലെ യുധിഷ്ഠിരൻ അത്ര പ്രായമായിട്ടില്ല, മരിക്കാറായിട്ടില്ല എന്ന് പറഞ്ഞാലോ മരണം ആരെയും കൂട്ടാക്കുന്നില്ല. ആകയാൽ വൃദ്ധനായ ധൃതരാഷ്ട്രക്ക് നൽകപ്പെട്ട ആത്മീയ ഉപദേശം യുവാവായ യുധിഷ്ഠിര മഹാരാജാവിനും ഒരേപോലെ ബാധകമാണ്. മരണത്തിന് പ്രായ വ്യത്യാസമില്ലാതെ എപ്പോ വേണമെങ്കിലും നമ്മുടെ കർമ്മം തീർന്നു എന്ന് കണ്ടാല് പോയേ നോക്കുള്ളൂ. യഥാർത്ഥത്തിൽ രാജകൊട്ടാരത്തിലെ ഏവരും, രാജാവും അദ്ദേഹത്തിന്റെ ഭ്രാതാക്കളും മാതാവും ഒക്കെ ഈ ഉപദേശങ്ങളെ സശ്രദ്ധം ശ്രവിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ വിദുരര് ഉപദേശങ്ങൾ കൊടുത്തോണ്ടിരിക്കണം, അത് എല്ലാവരും കേൾക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അത്യന്തം ഭൗതികവാദിയായിരുന്ന ധൃതരാഷ്ട്രയെ പ്രത്യേകം ഉദ്ദേശിച്ചുള്ളതായിരുന്നു തന്റെ നിർദ്ദേശങ്ങൾ എന്ന് വിദുരർക്ക് അറിയാമായിരുന്നു. നമ്മള് എന്തെങ്കിലും ഒരു ഇത് പറയുന്ന സമയത്ത് എല്ലാവരും കേൾക്കലേ നല്ലോണം വിശദമായിട്ട് പറയും, ഇത് എല്ലാവർക്കും വേണ്ടിയുള്ളതാണെന്ന് പക്ഷെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവും അത് ഒരാൾക്ക് പ്രത്യേകവും ബാക്കിയുള്ളവർക്ക് പരോക്ഷമായിട്ടുള്ളതാണെന്ന് ഉണ്ടാവും അല്ലെ. അപ്പൊ രാജൻ എന്ന ധൃതരാഷ്ട്രയെ പ്രത്യേകം സംബോധന ചെയ്തത് അർത്ഥഗർഭമായാണ് ഇന്നലെ നമ്മ പറഞ്ഞു നിർത്തിയത്. ധൃതരാഷ്ട്രർ അദ്ദേഹത്തിന്റെ പിതാവിന്റെ മൂത്ത പുത്രനായിരുന്നു. ആയതിനാൽ നിയമാനുസരണ ഹസ്തിനപുര സിംഹാസനത്തിൽ അവരോധിക്കപ്പെടേണ്ടത് ധൃതരാഷ്ട്രമായിരുന്നു. എന്നാൽ ജന്മന അന്ധനായിരുന്നതിനാൽ അദ്ദേഹത്തിന് അർഹതപ്പെട്ട അവകാശത്തിന് അദ്ദേഹം അയോഗ്യനായിരുന്നു. ഒരു അന്ധതയും അതേപോലെ പങ്കും ലംഘേത, എന്താണ് കാലിനൊന്നും സ്വാധീനമില്ലാത്തത്, അതൊക്കെ നമ്മുടെ കർമ്മം കൊണ്ട് ആണ് അങ്ങനെയൊക്കെ ഉള്ളൊരു ജന്മം വന്നു പോണത്. അപ്പൊ ജന്മന അദ്ദേഹം അന്ധനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് അർഹതപ്പെട്ട അവകാശത്തിന്, അദ്ദേഹത്തിന് ആ രാജ്യത്തിന്റെ അവകാശത്തിന് അയോഗ്യനായി തീർന്നു. എന്നാൽ ഈ നഷ്ടം മറക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അത് അംഗീകരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. എനിക്ക് ഇത് തന്നെ വേണം എന്നുള്ളൊരു പിടിവാശി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. എനിക്ക് പറ്റിയില്ല, എൻ്റെ മക്കൾക്കായാലും ഇത് കിട്ടണമെന്ന്. എന്നാൽ ഈ നഷ്ടം മറക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിന്റെ നിരാശയ്ക്ക് ഏറെക്കുറെ പരിഹാരമായത് അദ്ദേഹത്തിന്റെ അനുജനായ പാണ്ഡുവിന്റെ മരണാനന്തരമാണ്. അപ്പൊ പാണ്ഡുവിനാണ് ആ സിംഹാസനം കൊടുത്തിരുന്നത്. പാണ്ഡു മരിച്ചപ്പോൾ അദ്ദേഹത്തിന് സന്തോഷമായത്.
തനിക്ക് അത് വീണ്ടും കിട്ടും ഒരു വാശിയും ഒരു ആഗ്രഹവും അദ്ദേഹത്തിന് വീണ്ടും ഉണ്ടായി. അപ്പൊ അദ്ദേഹത്തിന്റെ അനുജൻ പ്രായമാകാത്ത പുത്രന്മാരെ വിട്ടു ചെന്നതിനാൽ ധൃതരാഷ്ട്രർ അവരുടെ സ്വാഭാവിക രക്ഷാകർത്താവായി തീർന്നു. എന്നാൽ താൻ യഥാർത്ഥ രാജാവാകണമെന്നും രാജൻ ദുര്യോധന്റെ നേതൃത്വത്തിലുള്ള തന്റെ പുത്രന്മാർക്ക് കൈമാറണമെന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നു. ഈ എല്ലാവിധ സാമ്രാജ്യത്വാഭിലാഷങ്ങളും വെച്ച് പുലർത്തിക്കൊണ്ട് രാജാവാകാൻ ധൃതരാഷ്ട്രർ എന്ത് ചെയ്തു? ആഗ്രഹിക്കുകയും ഭാര്യ സഹോദരനായ ശകുനി അല്ലെ ശകുനിയുമായി കൂടിയാലോചിച്ച്, ഗാന്ധാരിയുടെ ബ്രദറാണ് ശകുനി, എല്ലാവിധ ഗൂഢാലോചനകളും അദ്ദേഹം ആസൂത്രണം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഭഗവത് ഇച്ഛയാൽ സർവ്വതും പരാജയപ്പെട്ടു. അവസാന ഘട്ടത്തിൽ സമ്പത്തും സ്വജനങ്ങളും എല്ലാം നഷ്ടപ്പെട്ടിട്ടും യുധിഷ്ഠിര മഹാരാജാവിന്റെ വല്യച്ഛനാകയാൽ രാജാവായിരിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അപ്പോഴും തനിക്ക് തന്നെ ആ രാജ്യത്തിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റുമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. കർത്തവ്യം എന്ന നിലയിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ ധൃതരാഷ്ട്രയെ രാജകീയ ബഹുമതിയോടെ പരിപാലിച്ചു പോന്നിരുന്നു. തന്റെ വല്യച്ഛൻ എന്നുള്ളത് മാത്രം, അതിന് മുന്നേ ചെയ്തതെല്ലാം അദ്ദേഹം മാറ്റിവെച്ചു. അപ്പൊ മഹാരാജ് യുധിഷ്ഠിരനോ ധൃതരാഷ്ട്രയെ രാജകീയ ബഹുമതിയോടെ പരിപാലിച്ചു പോന്നിരുന്നു. ധൃതരാഷ്ട്രാകട്ടെ സന്തോഷത്തോടെ അദ്ദേഹത്തിന്റെ എണ്ണപ്പെട്ട ദിനങ്ങൾ രാജാവാണെന്ന അഥവാ രാജാവ് യുധിഷ്ഠിരന്റെ രാജകീയനായ വലിയച്ഛനാണെന്ന മായാമോഹത്തിൽ ചെലവഴിച്ചുകൊണ്ടിരുന്നു. മക്കളെ ഇത്രയും പ്രിയപ്പെട്ട ദുര്യോധനൻ അടക്കം പോയി എന്നറിഞ്ഞിട്ടും അദ്ദേഹം കടിച്ചു പിടിച്ച് അവിടെ തന്നെ നിന്നു. ഒരു സാധു എന്ന നിലയിലും കർത്തവ്യബദ്ധനായ സ്നേഹസമ്പന്നനായ ഇളയ ഭ്രാതാവ് എന്ന നിലയിലും വിദുരർ പ്രബലമായ കാലത്തിന്റെ ശക്തിയാൽ രോഗത്തിലേക്കും വാർദ്ധക്യത്തിലേക്കും നയിക്കപ്പെട്ട ധൃതരാഷ്ട്രയെ കപട രാജാവാണെന്ന നിദ്രയിൽ നിന്നും ഉണർത്തുവാൻ ആഗ്രഹിച്ചു. ഒരു സഹോദരൻ എന്ന നിലയിൽ ഇനി അദ്ദേഹത്തെ ഒന്ന് ഉപദേശിച്ച് ചൊവ്വാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ കപട രാജാവിന്റെ നിദ്രയിൽ നിന്നും ഉണർത്തുവാൻ ആഗ്രഹിച്ചു. ആകയാലാണ് വിദുരർ നിന്ദാഗർഭമായ ധൃതരാഷ്ട്രയെ യഥാർത്ഥത്തിൽ രാജാവല്ലാതിരുന്നിട്ടും രാജൻ എന്ന് അഭിസംബോധന ചെയ്തത്. ഏവരും ശാശ്വത കാലത്തിന്റെ സേവകരാണ്. ആകയാൽ ഈ ഭൗതിക ലോകത്തിൽ രാജാവ് ആയിരിക്കുവാൻ ആർക്കും സാധ്യമല്ല. ഒരേ ഒരു രാജാവുള്ളൂ, അത് ഭഗവാൻ മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ സേവകന്മാരാണ്. ഈ ഭൗതിക ലോകത്തിൽ രാജാവായിരിക്കാൻ ആർക്കും സാധ്യമല്ല. രാജാവ് എന്നാൽ കൽപ്പിക്കാൻ കഴിയുന്നവൻ എന്നർത്ഥം. വിശ്രുതനായ ഒരു ആംഗലേയ രാജാവ് സമയത്തോടും കാലത്തോടും ആജ്ഞാപിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ അവ അദ്ദേഹത്തിന്റെ ആജ്ഞ നിരസിച്ചു. ആകയാൽ ഈ ഭൗതിക ലോകത്തിൽ ഒരാൾ കപട രാജാവാണ് ആകുന്നത്, അല്ലാണ്ട് ശരിയായിട്ടുള്ള ഒരു രാജാവാകില്ല. ഈ മിഥ്യാ പദവിയെ കുറിച്ചും ആ സമയത്തിൽ അദ്ദേഹത്തെ സമീപിച്ചു കഴിഞ്ഞ യഥാർത്ഥ ഭീതിജനകമായ സംഭവങ്ങളെക്കുറിച്ചും ധൃതരാഷ്ട്ര വിദുരർ പ്രത്യേകമായി ഓർമ്മിപ്പിച്ചു. അതിശീഘ്രം അദ്ദേഹത്തെ വന്നണഞ്ഞുകൊണ്ടിരിക്കുന്ന ഭയാനകമായ അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന പക്ഷം ഇനിയും അങ്ങയ്ക്ക് സമയം കഴിഞ്ഞിട്ടില്ല, ഇനിയും അങ്ങയ്ക്ക് രക്ഷപ്പെടാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ പുറപ്പെടുവാൻ വിദുരർ ധൃതരാഷ്ട്രോട് ആവശ്യപ്പെട്ടു. മഹാരാജാവ് യുധിഷ്ഠിരനെ പോലുള്ള രാജാവിന് ഈ കഴമ്പില്ലാത്ത ലോകത്തിലെ ഭീതിജനകമായ അവസ്ഥകളെക്കുറിച്ചും പൂർണ്ണ ബോധ്യമുള്ളതിനാൽ ഉചിതമായ കാലത്തെ വിദുരരോട് പക്ഷെ സന്നിഹിതനല്ലെങ്കിൽ തന്നെയും യുധിഷ്ഠിരൻ സ്വയം സംരക്ഷിച്ചു കൊള്ളുമെന്ന് അറിവുണ്ടായിരുന്നതിനാൽ അദ്ദേഹം യുധിഷ്ഠിര മഹാരാജാവിനോട് അവണ്ണം ആവശ്യപ്പെട്ടില്ല. യുധിഷ്ഠിര മഹാരാജാവിനോടല്ല പറഞ്ഞത്, ധൃതരാഷ്ട്രോട് പറഞ്ഞു. ഹരേ കൃഷ്ണ. ശ്ലോകം 19. പ്രതിക്രിയാനയസ്യേഹ കുതശ്ചിത് കർഹിചിത് പ്രഭോ സയേഷ ഭഗവാൻ കാല സർവേഷാം ന സമാഗത. പ്രതിക്രിയ പരിഹാരമാർഗം ന ഒന്നുമില്ല. യസ്യ യാതൊന്നിൻ്റെത് ഇഹ ഈ ഭൗതിക ലോകത്തിൽ കുതശ്ചിത് ഏത് വിധേനയും കർഹിച്ചിത്ത് അല്ലെങ്കിൽ ആരാലും പ്രഭോ അല്ലയോ എന്റെ പ്രഭോ, സ അത് ഏഷ ഈ ഭഗവാൻ പരമദിവ്യോത്ത പുരുഷൻ കാലഹ കാലം സർവേഷാം നമ്മളെ സംബന്ധിച്ച്
സമാഗതഃ. വന്നു ചേർന്നു. ചേർന്നു. അപ്പൊ കാലം എല്ലാവരുടെ രത്തും ആ സമയത്ത് വന്നു ചേരും. വിവർത്തനം ഭാവാർത്ഥം ശല്യപ്രഭാത് ജയ് ശല്യപ്രഭാത്. ഈ ഭയാനകമായ അവസ്ഥ ഭൗതിക ലോകത്തിലുള്ള ഒന്നിനാലും അല്ലെങ്കിൽ ആരാലും പരിഹരിക്കപ്പെടാവുന്നതല്ല. ഹേ പ്രഭു, പരമദിവ്യോത്തമ പുരുഷനാണ് ശാശ്വത കാലമായി നമ്മളെവരെയും സമീപിച്ചിരിക്കുന്നത്. അതും ഭഗവാന്റെ തന്നെയാണ് കാലവും. കാലമായിട്ട് ഭഗവാൻ നമ്മുടെ ഓരോ ദിവസവും മരണത്തോട് വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നു. ഭാവാർത്ഥം: മരണത്തിന്റെ ക്രൂരഹസ്തങ്ങളെ തടയാൻ കഴിയുന്ന ഒരു ഉന്നത ശക്തിയുമില്ല. മരണത്തിന്റെ ക്രൂരഹസ്തത്തെ, അത് നമ്മളെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നത് തടയാൻ കഴിയുന്ന ഒരു ഉന്നത ശക്തിയുമില്ല. എത്ര കഠിനമായ ശാരീരിക കഷ്ടതകളാണെങ്കിലും ആരും മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ശാസ്ത്രജ്ഞാനം വളർച്ച കൈവരിച്ചു എന്ന് അവകാശപ്പെടുന്ന ഈ യുഗത്തിൽ പോലും വാർദ്ധക്യത്തെയോ മരണത്തെയോ ചെറുക്കുവാനുള്ള പരിഹാര മാർഗങ്ങളൊന്നുമില്ല. മരണത്തെ ഒന്നും ചെറുക്കാൻ സാധിക്കില്ല. നമ്മൾ എത്ര ശരീരത്തെ യോഗ കൊണ്ടും ഇത് കൊണ്ടും ഒക്കെ ചെയ്ത് ശരീരത്തെ കൊണ്ടുപോയാലും സമയമാകുമ്പോൾ അത് ചിലപ്പോൾ ഉടനെ തന്നെ പണിമുടക്കി അത് നിശ്ചലമാകും. ചെറുക്കുവാനുള്ള മറ്റ് പരിഹാര മാർഗങ്ങളൊന്നുമില്ല. മരണത്തിന്റെ ആഗമനം അറിയിക്കുന്ന ക്രൂരമായ കാലത്തിന്റെ ഘോഷണപത്രമാണ് വാർദ്ധക്യം. മാത്രവുമല്ല, ആർക്കും ശാശ്വതമായ കാലത്തിന്റെ ആഹ്വാനത്തെ അല്ലെങ്കിൽ പരമമായ തീർപ്പിനെ നിരാകരിക്കുവാൻ സാധ്യമല്ല. മുമ്പ് നിരവധി തവണ ആജ്ഞാപിച്ചിട്ടുള്ളത് പോലെ ആസന്നമായ ഭയാനക അവസ്ഥയ്ക്ക് എന്തെങ്കിലും പരിഹാര മാർഗം കണ്ടെത്തുവാൻ ധൃതരാഷ്ട്ര വിതുരരുടെ ആജ്ഞാപിച്ചേക്കാം എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് മുമ്പിൽ ഇത് വിശദീകരിച്ചത്. എപ്പം എന്ത് പറയുമ്പോഴും വിതുരരോടാണ് നീ അത് ശരിയാക്ക്, നീ അത് പോയി ചെയ്യേ എന്ന് പറയണം. അപ്പൊ ഇത് എന്നോട് വീണ്ടും ആജ്ഞാപിക്കാൻ കാര്യമില്ല, ഇത് നടക്കാവുന്ന കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ധൃതരാഷ്ട്ര വിതുരരോട് ആജ്ഞാപിച്ചേക്കാം എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് മുമ്പിൽ ഇത് വിശദീകരിച്ചത്. എന്നാൽ ആജ്ഞ നൽകുന്നതിന് മുമ്പ് ഈ ഭൗതിക ലോകത്തിൽ ആർക്കും ഒരു കേന്ദ്രത്തിനും അതിന് പരിഹാരം കാണാൻ സാധ്യമല്ലെന്ന് വിതുരർ ധൃതരാഷ്ട്രയെ അറിയിച്ചു. അത്തരം ഒരു കാര്യം ഭൗതിക ലോകത്തില്ലാത്തതിനാൽ ഭഗവത്ഗീത 9:19 ഭഗവാൻ സ്വയം പ്രഖ്യാപിക്കുന്ന പോലെ മൃത്യു പരമപുരുഷോത്തമനിൽ നിന്നും അന്യമാകുന്നു. എന്താണ് പറഞ്ഞിരിക്കുന്നത്? 9:19 എന്താ പറഞ്ഞിരിക്കുന്നത്? നമുക്ക് നോക്കാം. തപാമ്യഹമഹം വർഷം നിഗൃഹണം മൃത്യുസൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച തപസ്സച്ചാർത്ഥമർജുന. അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു. മഴ പെയ്യിക്കുന്നത് നിർത്തുന്നത് ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും. ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. ഹരേ കൃഷ്ണ. തപാമ്യഹമഹം വർഷം നിഗ്രഹണാമൃത് സൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദസച്ചാഹം അർജുന. എല്ലാം ഈ ഊർജം പ്രദാനം ചെയ്യുന്നതും മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും, ആത്മാവും ജഡവസ്തുവും എല്ലാം എന്നിലാണ് എന്നാണ് 9:19 പറയുന്ന. ഭഗവാൻ സ്വയം പ്രഖ്യാപിക്കുന്ന മൃത്യു പരമദിവ്യോത്തമ പുരുഷനിൽ നിന്നും അനന്യമാകുന്നു. അപ്പം മൃത്യുവും അതുപോലെ തന്നെ മരണം ഇല്ലാതിരിക്കാനുള്ള അമൃതും അദ്ദേഹത്തിൻ്റെ മാത്രമാണ്. ഈ ഭൗതിക ലോകത്തിലെ ആർക്കും ഒരു കേന്ദ്രത്തിനും മരണത്തെ തടുക്കാൻ സാധ്യമല്ല. അമരത്വം ആഗ്രഹിച്ച ഹിരണ്യകശിപു അതികഠിനമായ തപസ്സനുഷ്ഠിച്ചു. തപശ്ചര്യയുടെ ശക്തിയാൽ സർവപ്രപഞ്ചവും വിറച്ചു. അത്തരമൊരു അതികഠിനമായ തപസ്സിൽ നിന്നും ഹിരണ്യകശിപിനെ പിന്തിരിപ്പിക്കാൻ സ്വയം ബ്രഹ്മദേവൻ അദ്ദേഹത്തെ സമീപിച്ചു. ബ്രഹ്മദേവനോട് ഹിരണ്യകശിപു അമരത്വം വരമായി ആവശ്യപ്പെട്ടു. മരിക്കാതിരിക്കാനുള്ള വരമാണ് വേണ്ടതെന്ന് പറഞ്ഞു. എന്നാൽ അത്യുന്നത ലോകത്തിലുള്ള താൻ തന്നെ മരണത്തിന് വിധേയനാണെന്നിരിക്കെ ഹിരണ്യകശിപുവിനെ എപ്രകാരം അമരത്വത്തിനുള്ള വരം പ്രദാനം ചെയ്യാൻ കഴിയുമെന്ന് ബ്രഹ്മദേവൻ അങ്ങോട്ട് ചോദിച്ചു. ഞാൻ ഏറ്റവും വലിയ ജീവാത്മാവാണ്. ഏറ്റവും ഭഗവാനോട് അടുത്തിരിക്കുന്ന ലോകത്തിലാണ് ഞാൻ വസിക്കുന്നത്. പക്ഷേ എനിക്ക് അമരത്വം ഉണ്ട്, എനിക്ക് മരണമുണ്ട്. അപ്പൊ പിന്നെ മറ്റൊരാൾക്ക് അത് തരണം എന്ന് പറയാനായിട്ട് എനിക്ക് സാധിക്കില്ല.
പ്രദാനം ചെയ്യാൻ കഴിയുമെന്ന് ബ്രഹ്മദേവൻ ചോദിച്ചു. ഇങ്ങനെ പ്രപഞ്ചത്തിലെ ഏറ്റവും ഉന്നത ലോകത്തിൽ പോലും മരണമുണ്ട്. ഇപ്രകാരമായിരിക്കെ ബ്രഹ്മാവിന്റെ വാസസ്ഥലമായ ബ്രഹ്മലോകത്തെ അപേക്ഷിച്ച് അത്യന്തം താഴ്ന്ന ഗുണനിലവാരത്തിലുള്ള മറ്റു ലോകങ്ങളെ കുറിച്ച് എന്തു പറയാൻ? എവിടെമെല്ലാം ശാശ്വതമായ കാലത്തിന്റെ സ്വാധീന ശക്തിയുണ്ടോ അവിടെയെല്ലാം ജനനം, രോഗം, വാർദ്ധക്യം, മരണം എന്നീ കീഴടക്കാൻ സാധ്യമല്ലാത്ത ദുരിതങ്ങളും ഉണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 20. യേന ചൈവാഭിപന്നോയം പ്രാണൈ പ്രിയതമൈരഭി ജന സദ്യോ വിച്ഛേദ കിമുദാനൈർധനാദിഭിഹി. യേന അത്തരം കാലത്താൽ വലിക്കപ്പെട്ട് അത്തരം കാലത്താ വലിക്കപ്പെട്ട് ഏവ നിശ്ചയമായും നിശ്ചയമായി അഭിപന്ന വച്ചുവെക്കപ്പെടുന്നു. വയ്ക്കപ്പെടുന്നു. അയം പ്രാണൈഹി പ്രാണനോടുകൂടി പ്രിയതമൈഹി എല്ലാവർക്കും പ്രിയപ്പെട്ടതും പ്രിയപ്പെട്ടതും പ്രിയപ്പെട്ടതൊക്കെയും അഭി എങ്കിലും ജനഹ വ്യക്തി സദ്യഃ ഉടൻ തന്നെ വിയുജ്യേത പരിത്യജിക്കുക. കിം ഉദ അന്യൈ മറ്റു മറ്റു കാര്യങ്ങളെ കുറിച്ച് എന്ത് പറയാൻ? കുറിച്ച് എന്ത് പറയാൻ? ധന ആദിഭി സമ്പത്ത്, യശസ്സ്, ഭൂസ്വത്തുക്കൾ, തുടങ്ങിയവ. ഭവനം തുടങ്ങിയവ. വിവർത്തനം ഭാവാർത്ഥം സുലഭ്രഭയ്ക്ക് പരമമായ കാലത്തിന്റെ സ്വാധീനത്തിലുള്ള ആരായാലും അയാൾക്ക് അത്യന്തം പ്രിയപ്പെട്ട പ്രാണൻ പരിത്യാഗം ചെയ്തേ മതിയാകൂ എന്നിരിക്കെ മറ്റു വിഷയങ്ങളായ സമ്പത്ത്, യശസ്, മക്കൾ, ഭൂസ്വത്ത്, ഭവനം എന്നിവയെക്കുറിച്ച് എടുത്തു പറയേണ്ടതായിട്ടുണ്ടോ? എല്ലാതും ഇവിടെ വിട്ടിട്ട് തന്നെ നമ്മൾ പോകണം. എന്തോരുണ്ടെങ്കിലും ഒരു 6 അടി മണ്ണിൽ പോകുമ്പോൾ അതൊന്നും കൊണ്ടുപോകാൻ സാധിക്കില്ല. ഭാവാർത്ഥം ശരീരം അടക്കം ഇവിടെ വിട്ടിട്ടാണ് ആത്മാവ് പോകുന്നത്. ഭാവാർത്ഥം പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന കാര്യത്തിൽ തിരക്കിലായിരുന്ന ഒരു മഹാനായ ഭാരതീയ ശാസ്ത്രജ്ഞൻ ആസൂത്രണ കമ്മീഷന്റെ അതിപ്രധാനമായ ഒരു കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കാൻ പോകുന്ന വേളയിൽ ആകസ്മികമായി അജയ്യമായ കാലത്താൽ ശാശ്വതമായ ആഹ്വാനം ചെയ്യപ്പെടുകയും അദ്ദേഹത്തിന്റെ പ്രാണൻ, പത്നി, കുട്ടികൾ, വീട്, ഭൂമി, ധനം എന്നിവയെല്ലാം അടിയറ വയ്ക്കേണ്ടതായി വരികയും ചെയ്തു. ഭാരതത്തിലെ രാഷ്ട്രീയ കുതിച്ചുകയറ്റത്തിന്റെയും പാകിസ്ഥാൻ എന്നും ഹിന്ദുസ്ഥാൻ എന്നും രണ്ടായി വിഭജിക്കപ്പെടുന്നതിന്റെയും കാലഘട്ടത്തിൽ സ്വാധീന ശക്തിയുള്ളവരും സമ്പന്നരുമായ അനേകം ഭാരതീയർക്ക് കാലത്തിന്റെ പ്രഭാവത്താൽ ജീവനും സ്വത്തുക്കളും പ്രശസ്തിയും ഒക്കെ പരിത്യജിക്കേണ്ടി വരുന്നു. ഏറ്റവും വലിയ പോസ്റ്റിലിരിക്കുന്ന ആളാണെങ്കിലും മരണം വന്ന് വിളിക്കുമ്പോൾ പോകുക തന്നെ വേണം. അത് ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ ഇനി ബാക്കിയുണ്ട്, ഇന്ന് ഈ ഫയല് സമർപ്പിക്കേണ്ടതാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അല്ലെ എൻ്റെ ഭാര്യയോടൊന്ന് പറഞ്ഞിട്ട് വരാന്ന് പറഞ്ഞാൽ അതും നടക്കില്ല. പോയേ ഒക്കുള്ളൂ. അപ്പൊ ഇതുപോലുള്ള ലക്ഷക്കണക്കിന് ദൃഷ്ടാന്തങ്ങൾ ലോകമെമ്പാടും വിശ്വപ്രപഞ്ചത്തിലുടനീളം ദർശിക്കാം. അതെല്ലാം കാലത്തിന്റെ സ്വാധീനത്തിന്റെ ഫലങ്ങളാണ്. ആകയാൽ കാലത്തിന്റെ പ്രഭാവത്തെ വെല്ലാൻ തക്ക പ്രാപ്തിയുള്ള ഒരു ശക്തനായ ജീവാത്മാവും ഈ പ്രപഞ്ചത്തിലില്ല എന്നതാണ് അന്തിമ നിഗമനം. നിരവധി കവികൾ കാലത്തിന്റെ പ്രഭാവത്തെക്കുറിച്ച് വിലാപ കാവ്യങ്ങളൊക്കെ രചിച്ചിട്ടുണ്ട്. കാലത്തിന്റെ ശക്തിയാൽ പ്രപഞ്ചങ്ങളിൽ നിരവധി നാശങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു വിധേനയും അവയെയൊന്നും തടുക്കാൻ ആർക്കും സാധ്യമായിട്ടില്ല. നമ്മുടെ നിത്യജീവിതത്തിൽ പോലും നമ്മുടെ സ്വാധീനമില്ലാത്ത നിരവധി കാര്യങ്ങൾ വന്നും പോയും ഇരിക്കുന്നു. എന്നാൽ പ്രതിവിധികളില്ലാതെ അവയൊക്കെ നാം അനുഭവിക്കുകയോ സഹിക്കുകയോ ചെയ്തേ മതിയാകൂ. അതാണ് കാലത്തിന്റെ ഫലം. ഹരേ കൃഷ്ണ. ശ്ലോകം 21. പിതൃഭ്രാതൃ സുഹൃത്പുത്രാസ്തേ വിഗതം വയം ആത്മാജരയാഗ്രസ്ത പരഗേഹം ഉപാസസേ. പിതൃ, പിതാവ്, ഭ്രാതൃ, സുഹൃത്ത്, സുഹൃത്തുക്കൾ, പുത്രാഹ, മഹദാഹ, എല്ലാവരും ഹരിക്കപ്പെട്ടു. തേ, അങ്ങയുടെ വിഗതം, വയം, ആയുഷ്കാല, ആത്മാ, ശരീരം, ച, ജരയ, ഗ്രസ്ത, കീഴ്പ്പെടുത്തപ്പെട്ട, പരദ്ഗേഹം,
അന്യന്റെ ഭവനം ഉപാസസേ അങ്ങ് ജീവിക്കുന്നു. ജീവിക്കുന്നു. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുവാദ്. ഹരികൃഷ്ണ പ്രഭു വിവർത്തനം ഒന്ന് വായിക്കേ. ഹരേ കൃഷ്ണ മാതാജി. അങ്ങയുടെ പിതാവും ഭ്രാതാവും സുഹൃത്തുക്കളും പുത്രന്മാരും ഒക്കെ മരണമടഞ്ഞ് ഇഹലോകവാസം വെടിഞ്ഞു കഴിഞ്ഞ് അങ്ങയും ജീവിതത്തിന്റെ ഏറിയ ഭാഗവും ചിലവഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങയുടെ ശരീരം ഇപ്പോൾ ദുർബലമായി തീർന്നിരിക്കുന്നു. മാത്രവുമല്ല അങ്ങ് വസിക്കുന്നത് മറ്റൊരാളുടെ കൊട്ടാരത്തിലാകുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ്? പിതാവ് പോയി, ഭ്രാതാവ് സഹോദരങ്ങൾ പോയി, സുഹൃത്തുക്കള് പോയി, പുത്രന്മാരും ഒക്കെ മരണമടഞ്ഞ് ഇഹലോകവാസം വെടിഞ്ഞു. ഈ ലോകത്ത് അവരൊന്നുമില്ല. അങ്ങയും ജീവിതത്തിന്റെ ഏറിയ ഭാഗവും ചിലവഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങയുടെ ശരീരം ഇപ്പോൾ ദുർബലമായി തീർന്നിരിക്കുന്നു. വായിക്കണോ മാതാജി? ഇല്ല, സാരില്ല. ഭാവാർത്ഥം മാത്രവുമല്ല അങ്ങ് വസിക്കുന്നതും മറ്റൊരാളുടെ കൊട്ടാരത്തിലാകുന്നു. ഇത്രയൊക്കെ മനസ്സിലാക്കാൻ വീണ്ടും വീണ്ടും വിദുരര് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇന്ന കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു. അങ്ങ് ഇപ്പോഴും ഒന്നും മനസ്സിലാക്കാതെ വെറുതെ ഒരു പാവ കണക്ക് ഇങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. ജയ് ശ്രീല പ്രഭുപാദ്. ക്രൂരമായ കാലത്തിന്റെ പ്രഭാവത്താലുള്ള അദ്ദേഹത്തിന്റെ അഭദ്രമായ അവസ്ഥയെക്കുറിച്ച് രാജാവ് ഓർമ്മിപ്പിക്കപ്പെട്ടു. ഇതെല്ലാം കാലത്തിന്റെ ക്രൂരതയാണ്. എന്നിട്ടും അദ്ദേഹത്തിന്റെ പൂർവ്വ അനുഭവത്താൽ സ്വജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്തെന്ന് കാണുവാൻ അദ്ദേഹം കൂടുതൽ ബുദ്ധിശാലിയായിരിക്കേണ്ടതായിരുന്നു. ഇതൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ആലോചിക്കാനെങ്കിലും അദ്ദേഹം ശ്രമിക്കണം. അദ്ദേഹത്തിന്റെ പിതാവ് വിചിത്രവീര്യൻ. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കളും ശിശുക്കളായിരിക്കെ വളരെ പണ്ടു തന്നെ ഹലോകവാസം വെടിഞ്ഞിരുന്നു. വിചിത്രവീര്യൻ ആദ്യമേ മരണമടഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇളയ ഭ്രാതാക്കള് ശിശുക്കളായിരിക്കെ വളരെ പണ്ട് തന്നെ, ഇദ്ദേഹം ശിശുവായിരിക്കുമ്പോൾ തന്നെ അവരൊക്കെ ഇഹലോകവാസം വെടിഞ്ഞിരുന്നു. ഭീഷ്മദേവന്റെ സംരക്ഷണത്തിലും കാരുണ്യത്താലുമാണ് അവർ നല്ല രീതിയിൽ വളർന്നു വന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ ഭ്രാതാവായ പാണ്ഡുവും മൃത്യുവിനിരയായി. അനന്തരം കുരുക്ഷേത്ര യുദ്ധത്തിൽ അദ്ദേഹത്തിന്റെ 100 പുത്രന്മാരും അദ്ദേഹത്തിന്റെ പൗത്രരും ഭീഷ്മദേവൻ, ദ്രോണാചാര്യർ, കർണൻ തുടങ്ങിയ അഭ്യുദയകാംക്ഷികളും മറ്റനേകം രാജാക്കന്മാരും മിത്രങ്ങളും എല്ലാം മരണം വരിച്ചു. അങ്ങനെ സ്വജനങ്ങളും സമ്പത്തും എല്ലാം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല അദ്ദേഹം വിവിധ തരം വിഷമസ്ഥിതികളിൽ അകപ്പെടുത്തിയ സ്വന്തം സഹോദരപുത്രന്റെ കാരുണ്യത്തിൽ, ആരാണ് അവിടെ സഹോദരപുത്രൻ? യുധിഷ്ഠിരന്റെ കാരുണ്യത്തിൽ അദ്ദേഹം ജീവിക്കുന്നു. ഈ എല്ലാ തിക്ത അനുഭവങ്ങൾക്ക് ശേഷവും തന്റെ ജീവിതം ഇനിയും കൂടുതൽ ദീർഘിപ്പിക്കാമെന്നാണ് അദ്ദേഹം ചിന്തിച്ചത്. ഓരോരുത്തരും അവരവരുടെ പ്രവൃത്തിയിലും ഭഗവാന്റെ കൃപയാലും സ്വയം സംരക്ഷിക്കേണ്ടതാണെന്ന വസ്തുത ധൃതരാഷ്ട്രക്ക് ചൂണ്ടിക്കാണിക്കാൻ വിദുരർ ആഗ്രഹിച്ചു. ഒരാൾ സ്വന്തം കടമ വിശ്വസ്തയോടെ നിർവഹിക്കേണ്ടതും ഫലത്തിനായി പരമാധികാരിയെ ആശ്രയിക്കേണ്ടതുമായിരുന്നു. കടമ ചെയ്യുക, ഫലം ഭഗവാൻ തരും എന്നുള്ള ചിന്തയോടുകൂടി ജീവിക്കണം. പരമപുരുഷ ഭഗവാനാൽ സംരക്ഷിക്കപ്പെടാത്ത ഒരാളെ ഒരു മിത്രത്തിനും ഒരു സന്താനങ്ങൾക്കും ഒരു പിതാവിനും ഒരു ഭ്രാതാവിനും ഒരു രാജ്യത്തിനും ആർക്കും തന്നെ രക്ഷിക്കാൻ കഴിയുകയില്ല. ആകയാൽ ഒരുവൻ പരമപുരുഷ ഭഗവാന്റെ സംരക്ഷണം തേടണം. ആ സംരക്ഷണം തേടാനായി ഉദ്ദേശിച്ചിട്ടുള്ളതാണ് മാനവ ജീവിതം. ധൃതരാഷ്ട്രരുടെ അഭദ്രമായ അവസ്ഥകളെ കുറിച്ച് തുടർന്ന് വരുന്ന വാക്കുകളിൽ കൂടി അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും മുന്നറിയിപ്പ് നൽകപ്പെടുന്നു. വീണ്ടും ധൃതരാഷ്ട്രരുടെ ധൃതരാഷ്ട്ര ഉപദേശിക്കുകയാണ് വിദുരർ ചെയ്യുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്ധപുരൈവ ബധിരോ മന്ദപ്രജ്ഞാശ്ച സാമ്പ്രതം വിശീർണദന്തോ മന്ദാഗ്നേ സരാഗ കഫമുദ്വഹൻ അന്ധഃ അന്ധപുര ആദ്യം മുതൽ ഏവ നിശ്ചയമായും ബധിരഹ, ബധിര എന്നാണ് അവിടെ കേൾവിക്കുറവുണ്ട്. മന്ദപ്രജ്ഞ തുടങ്ങി കേൾവിയൊക്കെ നശിച്ചു തുടങ്ങി. സാമ്പ്രതം സമീപകാലത്ത് വിശീർണ ഇളക്കം സംഭവിക്കുക. എന്തിന്? ദന്തഹ പല്ലൊക്കെ ഇളകി തുടങ്ങി. മന്ദ
അഗ്നി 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 കടലിന്റെ പ്രവർത്തനം പ്രവർത്തന വരെ മന്ദീഭവിച്ചു മന്ദീഭവിച്ചു. സരാഗ ശബ്ദത്തോടൊപ്പം ശബ്ദത്തോടൊപ്പം കഫം കൂടുതൽ കൂടുതൽ കഫം കഫം ചുമയ്ക്കുക. ചുമയ്ക്കുക. അതുമായി ഉദ്വഹൻ പുറത്തേക്ക് വരിക. ഒക്കെ ആയി തുടങ്ങി. എന്ത് എല്ലാം കേൾവി ശക്തി കുറഞ്ഞു, ഓർമ്മശക്തി കുറഞ്ഞു, പിന്നെന്താണ് ഒരു ബലമില്ലാണ്ടായി, പല്ലുകളൊക്കെ പോയി തുടങ്ങി, കഫം വന്ന് ചുമയായി. ഇതൊക്കെ വന്നു കഴിഞ്ഞു എന്ന് പറയാണ്. വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭുക്ക് ജന്മന അന്ധനാണ്. അങ്ങയുടെ ശ്രവണശക്തി അടുത്ത കാലത്തായി കുറഞ്ഞിരിക്കുന്നു. അങ്ങയുടെ ഓർമ്മയ്ക്ക് ക്ഷയവും ബുദ്ധിക്ക് മന്ദതയും ദന്തങ്ങൾക്ക് ഇളക്കവും കരളിന് തകരാറും സംഭവിച്ചിരിക്കുന്നു. കഫം പുറത്തേക്ക് വരുന്ന വിധം അങ്ങ് ചുമയ്ക്കുകയും ചെയ്യുന്നു. രാജാവാണെന്ന് കരുതിയിട്ട് ഇതൊന്നും ഇല്ലാതില്ല, എല്ലാം നടക്കുന്നുണ്ട്. ഭാവാർത്ഥം ധൃതരാഷ്ട്രരിൽ ഇതിനോടകം ഉടലെടുത്തു കഴിഞ്ഞ വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി മരണം അതിശീഘ്രം സമീപിക്കുന്നുവെന്നതിന്റെ മുന്നറിയിപ്പായി അദ്ദേഹത്തിന് ചൂണ്ടിക്കാട്ടപ്പെട്ടു. മാത്രമല്ല, അങ്ങനെ ആയിരുന്നിട്ടും അദ്ദേഹം തന്റെ ഭാവിയെക്കുറിച്ച് മൂഢമായ അശ്രദ്ധനായിരുന്നു. അദ്ദേഹത്തിന് എന്ത് വരാൻ പോണേന്ന്, മരണം അടുത്തെത്തി എന്നുള്ളത് പോലെ അദ്ദേഹം ചിന്തിക്കണില്ല. അശ്രദ്ധനായിരുന്നു. ധൃതരാഷ്ട്ര ശരീരത്തെ വിരുദ്ധർ ചൂണ്ടിക്കാട്ടിയ അപക്ഷയത്തിന്റെ ലക്ഷണങ്ങളാണ്. അഥവാ മൃത്യുവിന്റെ അവസാന പ്രഹരത്തിന് മുമ്പ് ഭൗതിക ശരീരം ക്രമേണ ക്ഷയിക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ്. ശരീരം ജനിക്കുന്നു, വളർച്ച പ്രാപിക്കുന്നു, നിലനിൽക്കുന്നു, മറ്റ് ശരീരങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നു, ക്രമേണ ക്ഷയിക്കുന്നു, എന്നിട്ട് ഇല്ലാതാകുന്നു. എന്നാൽ വിഡ്ഢികളായ മനുഷ്യർ നശ്വരമായ ശരീരത്തിന് സ്ഥായിയായ നിലനിൽപ്പുണ്ടാക്കുവാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, അവരുടെ ഭൂസ്വത്തുക്കൾ, മക്കൾ, സമൂഹം, രാജ്യം തുടങ്ങിയവയ്ക്ക് അവർക്ക് സംരക്ഷണം നൽകുമെന്ന് കരുതുകയും ചെയ്യുന്നു. ഇതെല്ലാം നമ്മൾക്കുണ്ട്, അപ്പൊ പിന്നെ സംരക്ഷിക്കാൻ ആളുണ്ട് എന്നുള്ള ഒരു ഇതിലാണ്. എന്നിട്ടില്ല, വിഡ്ഢികളായ മനുഷ്യര് ഇതൊക്കെ സംരക്ഷിക്കുമെന്ന് നിലനിൽപ്പുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, അത്തരത്തിലുള്ള മൂഢ ആശയങ്ങളോടെ അവർ അത്തരം താൽക്കാലികമായ പ്രവർത്തനങ്ങളിൽ ആമഗ്നരായി തീരുകയും ഈ നശ്വരമായ ശരീരം വെടിഞ്ഞ് വീണ്ടും ഒരു കാലാവധി സമുദായവും മൈത്രി ബന്ധവും സ്നേഹവും കെട്ടിപ്പടുത്ത് അവസാനം നശിക്കുന്നതിനായിട്ടുള്ള പുതിയൊരു ശരീരം സ്വീകരിക്കണമെന്ന വസ്തുത പൂർണ്ണമായും മറന്നുപോവുകയും ചെയ്യുന്നു. ബാക്കി നമ്മുടെ ശരീരം പോയാൽ നമ്മൾ ഈ ലോകത്ത് നിന്ന് പോകണം, അത് ശ്രദ്ധിക്കണില്ല. അവർ അവരുടെ നിരന്തരമായ വ്യക്തിത്വത്തെയും പരമപ്രധാനമായ കർത്തവ്യത്തെയും അശേഷം വിസ്മരിച്ച് മൂഢമായി സ്ഥായി അല്ലാത്ത പ്രവർത്തനങ്ങളെ ഊർജ്ജസ്വലരായി തീർന്നു. വിതുരരെ പോലുള്ള സാധുക്കളും ഋഷികളും അത്തരം മൂഢരായ മനുഷ്യരെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ച് ജാഗരൂകരാക്കാൻ വേണ്ടി അവരെ സമീപിക്കുന്നു. എന്നാൽ അവർ അത്തരം സാധുക്കളെയും ഋഷികളെയും സമൂഹത്തിലെ ഇത്തിൽ കണ്ണിയായി ഗണിക്കുകയും അവരിൽ ഭൂരിപക്ഷം പേരും അത്തരം സാധുക്കളുടെയും ഋഷികളുടെയും വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ വിസമ്മതിക്കുകയും ചെയ്യുന്നു. ഋഷികളും സ്വാമികളും ഒക്കെ സാധുക്കളും ഒക്കെ ഇത് പറഞ്ഞു കൊടുക്കണ്ടേ, അവരെയൊക്കെ പുല്ല് വില കൽപ്പിച്ചിട്ട് അതിലൊന്നും അവര് വാക്കുകൾക്ക് ചെവി കൊടുക്കുന്നില്ല. അതേസമയം ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കാൻ സഹായിക്കുന്ന സാധുവേഷധാരികളെയും ദിവ്യന്മാർ എന്ന് പറയപ്പെടുന്നവരെയും വരവേൽക്കുന്നു. അപ്പൊ ഇന്നത് ചെയ്താൽ ഇന്നത് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് സമീപിക്കുന്ന സാധുക്കളോടായിരിക്കും അവർക്ക് താല്പര്യം, അല്ലെങ്കിൽ കപട സന്യാസിമാരോടായിരിക്കും അവർക്ക് താല്പര്യം. ധൃതരാഷ്ട്രരുടെ അന്യായാർജിതങ്ങളായ മനോവികാരങ്ങളെ സംതൃപ്തമാക്കുന്ന തരത്തിലുള്ള ഒരു സാധുവല്ല വിതുര. ജീവിതത്തിന്റെ യഥാർത്ഥ അവസ്ഥ എന്തെന്നും അത്തരമൊരു കൊടും വിപത്തിൽ നിന്നും സ്വയം രക്ഷ നേടേണ്ടത് എങ്ങനെയെന്നോ അദ്ദേഹം കൃത്യമായി ചൂണ്ടിക്കാട്ടുകയായിരുന്നു. ഇനിയെങ്കിലും നമ്മുടെ സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഭഗവാനിലേക്ക് എത്താനുള്ള എന്തെങ്കിലും ഒരു ശ്രദ്ധ, ഒരു പടി മുന്നോട്ട് വയ്ക്കാനായിട്ടാണ് ധൃതരാഷ്ട്രോട് വിതുര പറയുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः। आनंद कोटि वैष्णव भक्तवृंद की जय। श्रील प्रभुपाद की जय। श्री गुरुदेव की जय।
निताय गौर परमानंदे हरि हरि बोल। हरे कृष्ण प्रभु, हरे कृष्ण। ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി, हरे कृष्ण, പ്രണാമം മാതാജി, ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം ഹരേ മാതാജി. കൃഷ്ണ മാതാജി. हरे कृष्ण।